ഈ നാട്ടിൽ ഒരു കാടുണ്ട്. ആ കാട്ടിൽ ഒരു പുലിയുമുണ്ട്. പുലി മാത്രമല്ല, പുലിയും മക്കളുമുണ്ട്. വർഷം മുഴുവൻ ഈ കാട്ടിനുള്ളിൽ കഴിയുന്ന ഇവയെ വർഷത്തിലൊരിക്കൽ മാത്രമേ നമ്മൾക്ക് മനുഷ്യർക്ക് കാണാൻ സാധിക്കൂ. വർഷത്തിലൊരിക്കൽ അവർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഭക്തർക്ക് മുന്നിലേക്കെത്തും, പുലി ദൈവങ്ങളായി. കേരളത്തിലെ പുലിദേവസ്ഥാനങ്ങളിൽ അതിപ്രധാനമായ ഇരിവേരി പുലിദേവ ക്ഷേത്രം കാടിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പേരിനെ അന്വർത്ഥമാക്കുന്ന പശ്ചാത്തലം: വനത്താൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ ഒരു കാവ്, കാടിന് നടുവിലൂടെ ചെങ്കല്ല് വിരിച്ച നടപ്പാത. മഴക്കാലം തുടങ്ങിയാൽ കാട് ക്ഷേത്രവും ക്ഷേത്രമുറ്റവും കയ്യേറും. ദേവതകൾ ഉത്സവത്തിന് ശേഷം ഈ കാനന ക്ഷേത്രത്തിൽ സുഷുപ്തിയിലാകും. വള്ളിക്കെട്ടുകൾ പടർന്നു കയറിയ ചുറ്റുപാടുകൾ, കാടിന് നടുവിലൂടെ താഴേക്ക് നടന്നു പോകാൻ കല്ല് വിരിച്ച നടപ്പാത. ഇത് അവസാനിക്കുന്നത് തെളിനീരുള്ള കുളത്തിലും. പുലിദേവതമാരെ ആരാധിക്കുന്ന ക്ഷേത്രമാണ് ഇരിവേരി പുലിദേവ ക്ഷേത്രം. ഫെബ്രുവരിയിലാണ് ഇവിടെ ഉത്സവം. പുലിയും മക്കളുമാണ് പ്രധാന ദേവതകൾ. പുല്ലൂർക്കാളി, പുള്ളിക്കരിങ്കാളി, പുലിക്കണ്ണൻ, പുല്ലൂർ കണ്ണൻ, പുലിമുത്തപ്പൻ, പുലിമുത്താച്ചി, കല്ലിങ്കൽ പൂകുലവൻ, കാളപ്പുലിയൻ, കരിന്തിരിക്കണ്ണൻ, അപ്പക്കള്ളൻ എന്നിവയാണ് പ്രധാന തെയ്യങ്ങൾ. കണ്ണൂരിലെ സുപ്രധാനപ്പെട്ട കാവുകളിൽ ഒന്നുകൂടിയാണ് ഇരിവേരി പുലിദേവ ക്ഷേത്രം.